ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ചുമയ്ക്കും കഫക്കെട്ടിനും ഒക്കെ ഒരു നല്ലൊരു റെമഡി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മഞ്ഞുകാലമൊക്കെ വിൻ്റർ സീസൺ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ജലദോഷം അതുപോലെ കഫക്കെട്ടൊക്കെ വരുന്ന ഒരു സമയമാണല്ലോ. രാവിലെയൊക്കെ ആകുമ്പോൾ നല്ല മഞ്ഞുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു റെമഡിയാണ് ഞാൻ പറയുന്നത്. ഞാനിവിടെ കുറച്ച് കുരുമുളകും ആടലോടകത്തിൻ്റെ ഇല പൊടിച്ചതാണിത്. അതുപോലെ തന്നെ കൽക്കണ്ടം എടുത്തിട്ടുണ്ട്, ചുക്ക് എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് പനങ്കൽക്കണ്ടം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഞാൻ അളവ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ കുരുമുളക് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ക്യാൻസറിനെ വരെ തടയാൻ കഴിവുള്ള ഒന്നാണ്. ആമാശയത്തെ ക്ലീൻ ചെയ്ത് അസിഡിറ്റി പോലുള്ളവയെ തടയാൻ കുരുമുളകിന് കഴിവുണ്ട്. വൈറ്റമിൻ ബി ആൻഡ് കാൽസ്യത്തിന്റെ കലവറ തന്നെയാണ് കുരുമുളക്. അതുപോലെ കോൺസ്റ്റിപ്പേഷൻ തടയാനും ചുമന്ന ബ്ലഡ് സെൽസ് ഉണ്ടല്ലോ അതിനെ പ്രൊഡ്യൂസ് ചെയ്യാനും ഒക്കെ കുരുമുളകിന് കഴിവുണ്ട്. പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഹാർട്ട് ബീറ്റ് റെഗുലേറ്റ് ചെയ്ത് ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും അതുപോലെ പ്രഷർ നിയന്ത്രിക്കാനും ഒക്കെ കഴിവുണ്ട് ഈ കുരുമുളകിന്. അപ്പൊ നമ്മൾ കുരുമുളക് എത്ര ക്വാണ്ടിറ്റി എടുക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് ആടലോടകമാണ്. ആടലോടകം എന്ന് പറയുന്നത് നമുക്കറിയാം, പണ്ട് മുതലേ നമ്മൾ ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ഒക്കെ ആസ്മയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. ആ ചെടിയുടെ ഇല ഞാൻ ഉണക്കി പൊടിച്ചത്, ഇത് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ ഉണക്കി പൊടിച്ച് അമ്മ കുറച്ച് കൊണ്ടു തന്നതാണ് കേട്ടോ. അപ്പൊ ഇലയായിട്ട് കാണിക്കാനില്ല, ഇത് പൊടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇനി അടുത്തത് എടുത്തിരിക്കുന്നത് കൽക്കണ്ടമാണ്. എല്ലാവർക്കും അറിയാം, തൊണ്ടവേദന, ചുമ, കഫക്കെട്ട് എന്നിവയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ കൽക്കണ്ടം ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ശരീരത്തിലെ ചൂടിനെ നിയന്ത്രിക്കാൻ ഈ കൽക്കണ്ടത്തിന് നല്ല കഴിവുണ്ട്. അടുത്ത് എടുത്തിരിക്കുന്നത് ചുക്കാണ്. ചുക്കെന്ന് പറയുന്നത് ഡ്രൈഡ് ജിഞ്ചർ ആണല്ലോ. എല്ലാവർക്കും അറിയാം, ജലദോഷത്തിനും ചുമയ്ക്കും തൊണ്ടയടപ്പ്, പനി, അതുപോലെ മൂക്കൊലിപ്പ്, ശ്വാസതടസ്സം എന്നിവയ്ക്ക് റിലീഫ് തരുന്ന ഒന്നാണ് ഈ ചുക്ക്. ചുക്ക് കാപ്പി മലയാളികൾക്ക് സുപരിചിതമാണ് അല്ലേ. അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് ചുക്ക് ഉപയോഗിക്കാറുണ്ട് നമ്മൾ. അതുപോലെ സ്പൈസസിൽ ഉണക്കി പൊടിച്ചു വെച്ചിരുന്നിട്ട് കേക്ക് ഉണ്ടാക്കാനും അതുപോലെ അവൽ വിളയിക്കാൻ അങ്ങനെ പലതിനും ചുക്ക് എടുക്കാറുണ്ട്. പണ്ടുകാലം മുതലേ എല്ലാവരും എടുക്കുന്നതാണ്. ഡൈജഷന് നല്ലതാണ്. വയറിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും അതുപോലെ പെയിൻ വരുമ്പോൾ നമ്മുടെ സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ സംബന്ധമായ പെയിൻ, അതിനൊക്കെ ചുക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ജീരകമാണ്. ജീരകം എല്ലാവർക്കും അറിയാം, പണ്ട് തൊട്ടേ ജീരക വെള്ളം തിളപ്പിച്ച് എല്ലാവരും കുടിക്കാറുണ്ട്. അത് നല്ല ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. അതുകൊണ്ട് തന്നെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ ജീരകത്തിന് വളരെയധികം കഴിവുണ്ട്. അതുപോലെ ഡൈജഷൻ ആണെങ്കിലും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ജീരകം. കൊളസ്ട്രോൾ ലെവൽ കൺട്രോൾ ചെയ്യാനുള്ള കഴിവും ജീരകത്തിനുണ്ട്. അതുപോലെ ചുമ, കഫക്കെട്ട് എന്നിവയ്ക്ക് നല്ല ഒരു ഔഷധമാണ് ജീരകം. ഇനി എടുത്തിരിക്കുന്ന പനങ്കൽക്കണ്ടമാണ്. പനങ്കൽക്കണ്ടം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തന്നെ വാങ്ങാൻ കിട്ടുന്നതാണ്. നമ്മൾ നല്ല ഒരു ക്വാളിറ്റി ഉള്ളത് നോക്കി തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. പനങ്കൽക്കണ്ടം എന്ന് പറയുന്ന അയൺ, വൈറ്റമിൻ അതുപോലെ മിനറൽസ് എല്ലാം അടങ്ങിയ ഒരു ആന്റി ഓക്സിഡന്റ് തന്നെയാണ്. അതുപോലെ അമിനോ ആസിഡ്, റിച്ച് ഇൻ അമിനോ ആസിഡ് ആണത്. അതുകൊണ്ട് തന്നെ സെൽ ഗ്രോത്തിനൊക്കെ വളരെയധികം സഹായിക്കും. നമ്മൾ ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് വീഡിയോയിലേക്ക് പോയിട്ട് വരാം. ഞാനിവിടെ ഒരു മൺപാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു, അളവുകളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇനി എടുത്തിരിക്കുന്നത് ചുക്കാണ്. ചുക്ക് ഒരു കഷ്ണം ചുക്കാണ് എടുത്തിരിക്കുന്നത്. ഒരു 30 ഗ്രാം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കണം. ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ഈ മൺപാത്രം തന്നെ എടുക്കുന്നതാണ് നല്ലത്. ഇനി എടുത്തിരിക്കുന്നത് കുരുമുളകാണ്. കുരുമുളക് ഞാൻ ഒരു 1/2 ടീസ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോൾ നല്ലവണ്ണം പൊടിഞ്ഞു കിട്ടും. മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് പൊടിച്ചെടുത്താൽ മതിയാകും. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ആടലോടകത്തിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ട് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കി പൊടിച്ചതേ ഉള്ളൂ. അതും കൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന്, ഒരുപാട് വറക്കണ്ട, എന്നാലും നമ്മുടെ മിക്സിയുടെ ബൗളിൽ പൊടിയത്തക്കവണ്ണം ഒന്ന് നല്ലവണ്ണം ചൂടാക്കി എടുക്കണം. ഈ ഒരു മരുന്ന് ചെറിയ കുട്ടികൾക്കും അതുപോലെ തന്നെ പ്രായമായവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല മധുരമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികളും കഴിക്കാൻ ഇഷ്ടപ്പെടും. പക്ഷെ ചുമയൊക്കെ നല്ലവണ്ണം മാറുന്നുണ്ട്. അതുപോലെ കഫക്കെട്ടുള്ളവർക്കാണെങ്കിലും സ്ഥിരമായിട്ട് 1 സ്പൂൺ വീതം
രാത്രി ഉറങ്ങുന്നതിന് മുമ്പോ അല്ലെ രാവിലെ എണീറ്റ് ഉടനെയോ കഴിച്ചാൽ വയറിനും നല്ലതാണ്. അതുപോലെ ചുമയും കഫക്കെട്ടും മാറുന്നതാണ്. ഇതിപ്പോൾ ഇവിടെ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്യാണ്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. കാരണം ഈ പാത്രത്തിൽ തന്നെ വെച്ചാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഞാനൊരു പ്ലാസ്റ്റിക് പേപ്പറിൽ കൽക്കണ്ടം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് വേണം മിക്സിയിൽ പൊടിക്കാൻ. ഞാനിനി പനങ്കൽക്കണ്ടം എടുത്തിട്ടുണ്ട്. ഈ കൽക്കണ്ടം എത്രയാണോ എടുത്തത് അതിന്റെ നിന്നും ഒരു 1/4 ഭാഗം മാത്രമേ ഇത് എടുക്കുന്നുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ വെള്ള കൽക്കണ്ടമാണ് ശരീരത്തിന് തണുപ്പ് നൽകുന്നത്. ഇത് കുറച്ച് ചൂടാണ്. പക്ഷെ കുട്ടികൾക്ക് ഉപയോഗിക്കുന്നതാണെങ്കിൽ പനങ്കൽക്കണ്ടം മാത്രം എടുത്താലും മതിയാകും. ഇത് എല്ലാവരും ഉപയോഗിക്കുന്നതായതുകൊണ്ട് പ്രായമായവർക്കൊക്കെ ശരീരത്തിനൊരു തണുപ്പ് കിട്ടാനും ഒക്കെ പനങ്കൽക്കണ്ടത്തിനേക്കാൾ നല്ലത് വെള്ള കൽക്കണ്ടമാണ്. അപ്പൊ ഞാൻ ഇതും കൂടെ അതിന്റെ ഒപ്പം ഇടുന്നുണ്ട്. ഞാൻ മിക്സിയുടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊടിക്കുന്ന ബൗളാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ ചൂടാക്കി വെച്ച ജീരകവും കുരുമുളകും ചുക്കും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. എന്നതിന് ശേഷം മാത്രം കൽക്കണ്ടം ഇട്ട് പൊടിച്ചാൽ മതിയാകും. അല്ലെങ്കിൽ നല്ലോണം പൊടിഞ്ഞു കിട്ടില്ല. ഇതിപ്പോൾ ഞാനിവിടെ പൊടിച്ചു വന്നിട്ടുണ്ട്. ഇതിന്റെ കൂടെ കൽക്കണ്ടം കൂടി ഇട്ട് പൊടിക്കാം. ഞാനിതിവിടെ പൊടിച്ചു വന്നിട്ടുണ്ട്. നല്ല ഭസ്മം പോലെ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതൊരു ഗ്ലാസ് ബോട്ടിലാക്കി കുറേ നാള് സൂക്ഷിക്കാൻ പറ്റും. ഞാനൊരു ഗ്ലാസ് വെയറിലേക്ക് മാറ്റി കാണിച്ചു തരാം. അങ്ങനെ ഞാനിതൊരു ഗ്ലാസ് വെയറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് രാത്രിയിലോ രാവിലെയോ ഒരു സ്പൂൺ വീതമോ അല്ലെങ്കിൽ പകുതി സ്പൂൺ മതി. കുട്ടികളൊക്കെ ആകുമ്പോൾ പകുതി സ്പൂൺ മതിയാകും. ഒരുപാട് എരിവൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ചുക്കിന്റെയും ജീരകത്തിന്റെയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചുമയും കഫക്കെട്ടും ഒക്കെ മാറിക്കിട്ടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. താങ്ക്